ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് അറ്റ് വിത്ത് ഉണ്ണി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് Irfp 240 940 കോമ്പിനേഷനിൽ വരുന്ന ഒരു സബ് വൂഫർ ആംപ്ലിഫയർ ബോർഡാണ്. വിത്ത് ഒരു സ്പീക്കർ പ്രൊട്ടക്ഷനും കൂടി ഇതിൽ വരുന്നുണ്ട്. വീഡിയോയ്ക്ക് മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ആ ബോർഡ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സിഗ്നേച്ചർ എന്ന കമ്പനിയാണ് ഈ ബോർഡ് ഇറക്കിയിട്ടുള്ളത്. ഒരു ഗ്ലാസ് ബോക്സ് PCB, ഒരു ഗ്രീൻ PCBയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു PCB തന്നെയാണത്. നമുക്ക് കാണാൻ സാധിക്കും, നല്ല തിരക്കേടില്ലാത്തൊരു PCB. ഇതിൻ്റെ ഒരു പ്രത്യേകത നേരത്തെ പറഞ്ഞു വരുന്ന ഒരു സ്പീക്കർ പ്രൊട്ടക്ഷനും കൂടി വരുന്നുണ്ട്. നമുക്കതൊക്കെ പെട്ടെന്ന് ഓണാക്കുമ്പോൾ ആ സൗണ്ടൊക്കെ ഒഴിവാകുന്നതാണ്. ഇതാണ് 4 മോസ്ഫെറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. Irfp 240 940 കോമ്പിനേഷൻ. പിന്നെ നമുക്കൊരു റിലേ കാണാം. 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു റിലേ ആണത്. സ്പീക്കർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള റിലേ ആണത്. പിന്നെ ട്രാൻസിസ്റ്ററുകൾ നമുക്ക് കാണാം. 12 ട്രാൻസിസ്റ്ററുകളാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കെൽട്രോൺ കപ്പാസിറ്റേഴ്സ്, പിന്നെ റെസിസ്റ്റേഴ്സ്, നല്ല കമ്പോണൻസൊക്കെ നല്ല കമ്പോണൻസാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്. നമുക്കിതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതാണ് പവർ സെക്ഷൻ കൊടുക്കേണ്ടത്. ബ്ലാക്ക്, റെഡ്, പിന്നെ ഗ്രൗണ്ട്. റെഡ് പോസിറ്റീവ്, ബ്ലാക്ക് മൈനസ്, പിന്നെ ഗ്രൗണ്ട് നമുക്ക് മിഡിൽ തന്നെ കാണാൻ പറ്റും. കോമൺ ആണ് അത്. 27 ഒരു 5 ആംപിയറിന് മേലെ ഒരു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന ഒരു ബോർഡാണിത്. നമുക്ക് ആ ബോർഡിൽ തന്നെ കറക്റ്റായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് 2 സെക്ഷനാണ്. അതായത് സ്റ്റീരിയോ ബോർഡിനെ ബ്രിഡ്ജ് ചെയ്ത് മോണോ ആക്കിയതാണ്. അതാണ് 2 സെക്ഷനിലേക്ക് വയേഴ്സ് വെച്ച് കണക്ട് ചെയ്തേക്കാണ്. അതായത് പവർ സെക്ഷൻ. പിന്നെ നമുക്കിവിടെ കാണാം ഒരു 12-0 സിംഗിൾ സപ്ലൈ കൊടുക്കേണ്ട ഏരിയയാണത്. നമുക്കിവിടെ കാണാം 12-0. ഇത് നമ്മൾ റിലേയിലേക്കാണ് പോകുന്നത്. അതായത് സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ റിലേയിലേക്ക് വേണ്ടിയിട്ടുള്ള പവർ സപ്ലൈ ആണത്. അത് സ്പീക്കറൊക്കെ പെട്ടെന്ന് ഓൺ ആക്കുമ്പോൾ നമുക്ക് ആ സൗണ്ടൊക്കെ ഒഴിവാൻ വേണ്ടിയിട്ടാണ് റിലേ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇൻപുട്ട്. ഇവിടെയാണ് ഇൻപുട്ട് കൊടുക്കേണ്ട ഏരിയ. അതായത് സബ് ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഇൻപുട്ട് കൊടുക്കേണ്ട ഏരിയയാണ്. ഇവിടെയാണ് ഇൻപുട്ട് കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞു ഇത് സ്റ്റീരിയോ ആണ്. സ്റ്റീരിയോ ആണെങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്ത് നേരത്തെ കാണിച്ച സ്ഥലത്ത് ഇപ്പുറത്തും 2 ഭാഗങ്ങളിലും സ്റ്റീരിയോ ഇൻപുട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് റൈറ്റ് സൈഡിൽ നമ്മളത് ഷോർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇൻപുട്ട് കൊടുക്കേണ്ടത്. അതായത് സബ് ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഇൻപുട്ട്. പിന്നെ വരുന്നത് ഒരു സ്പീക്കർ ഔട്ട്പുട്ടാണ്. സ്പീക്കർ പെർ വൂഫർ. അതായത് ഇവിടെ നിന്നാണ് സ്പീക്കർ ഔട്ട്പുട്ട് എടുക്കേണ്ടത്. ഒക്കെ കണക്റ്റേഴ്സ് ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. പക്ഷേ ഇതിലൊക്കെ കണക്റ്റേഴ്സ് ഉണ്ട്. അത് കാരണം നമുക്ക് വയേഴ്സ് നേരെ സ്ക്രൂ ടൈറ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് താഴെ സോൾഡർ ചെയ്ത് വെക്കാനും പറ്റുന്നതാണ്. ഇതാണ് എൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്. ഒരു 250 വാട്ട് RMS ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ബോർഡും കൂടിയാണ്. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് Irfp 240 940 കോമ്പിനേഷനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള റിവ്യൂ. നല്ലൊരു ഹീറ്റ് സിങ്കും കൂടി പ്രൊവൈഡ് ചെയ്യണം അതിൽ. കാരണം വെച്ചാൽ നന്നായിട്ട് ഹീറ്റ് ആവുന്നതാണത്. അപ്പോൾ നല്ലൊരു ഹീറ്റ് സിങ്കും കൂടാതെ ഒരു കൂളിംഗ് ഫാനും കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് നമുക്ക് കിട്ടും. അതുമാതിരി തന്നെ പവർ സെക്ഷനും നന്നായിട്ട് കൊടുക്കുക. 27 ഒരു 5 ആംപിയറിന് മേലെ കൊടുക്കണമെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു.